ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിശ്വാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലെ ഏറ്റവും പ്രധാനമായിട്ട് ഒരു തെളിവും ആവശ്യമില്ല എന്നതാണ്. ആർക്കും എവിടെയും എപ്പോഴും കയറി മേയാവുന്ന ഒരു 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 ബിസിനസ്സായി മാറിക്കഴിഞ്ഞു ആത്മീയത. ഇപ്പോൾ ഒരു കല്ല് വെച്ചിട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒരാൾ ഇരുന്നാൽ മതി, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാഹ് ഇത്രയൊക്കെ പറഞ്ഞാൽ മതി, അപ്പോഴേ കാളുകൾ ഇങ്ങനെ ധാരാളം വന്നു കൂടും. ഇപ്പോ ഒരാള് ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു, ഇറങ്ങി തിരിച്ചു. അയാൾക്ക് ഇപ്പോൾ പ്രവാചകനേക്കാൾ വലിയ പരിവേഷങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സെൽഫി എടുക്കലായി, എല്ലാവരും വന്ന് കയ്യും കാലും മുത്തലായി, ഉമ്മ വയ്ക്കലായി, കെട്ടിപ്പിടിക്കലായി. പിന്നെ അദ്ദേഹം ഇറങ്ങിയ സമയത്ത് ഒരു 10-15 kg ഭാരമുള്ള ഒരു ബാഗ് കയ്യിലുണ്ടായിരുന്നു. ഇപ്പോൾ ബാഗില്ല, എല്ലാം നമ്പർ 1 ഉടായിപ്പാണ് എന്ന് ഇന്നല്ലെങ്കിൽ നാളെയെങ്കിലും ജനങ്ങൾ തിരിച്ചറിയും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അപ്പോ നടന്ന് ഹജ്ജിന് പോകുന്ന ആള് അതിന്റെ പുറകെ സാധനങ്ങളും ഒക്കെ ആയിട്ട് ആൾക്കാരും പോകുമായിരിക്കും. ഓരോ അങ്ങാടിയിൽ എത്തുന്നതിന് മുമ്പും വിളിച്ചു പറയും, അതാ ഇന്ന ആള് വരുന്നുണ്ട്. അപ്പോഴല്ലേ ആൾക്കാരെ സംഘടിപ്പിക്കാൻ പറ്റുള്ളൂ. നോട്ടുമാല, പൂമാല, അങ്ങനെ ആ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്താൽ പൈസ വേറെയും. ഇങ്ങനെ എങ്ങനെ സാധാരണക്കാരനെ പറ്റിച്ച് ജീവിക്കാം എന്ന് റിസർച്ച് ചെയ്യുകയാണ് വിശ്വാസികൾ. അതാകുമ്പോൾ ഒരാൾക്കും പരാതി ഉണ്ടാകില്ല. ഇന്നുവരെ ഏതെങ്കിലും ഒരാൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് ദൈവത്തിന് ഇന്ന ഇന്ന പാരിതോഷികങ്ങൾ നൽകിയിട്ട് എനിക്കത് ലഭിച്ചില്ല എന്ന് പറഞ്ഞ് ദൈവത്തിന്റെ പേരിൽ പരാതിയുമായി വരുന്നത് നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂര് ഒരു പള്ളിയില് ചാണകമെറിഞ്ഞു എന്ന ഒരു കേസ് വന്നു. CCTV ദൃശ്യമുണ്ടായിരുന്നു. അന്വേഷിച്ചു ചെന്നപ്പോൾ നിരന്തരം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മുസ്ലിം, അദ്ദേഹം കുറെ കാലങ്ങളായി അള്ളാഹുവിനോട് സാമ്പത്തിക സഹായം ചോദിക്കുന്നു. കിട്ടാതെ വന്നപ്പോൾ തിരിഞ്ഞു നിന്ന് കുറച്ച് ചാണകം വാരിയം എറിഞ്ഞു, പക്ഷെ അത് മതിലിലാണ്, അള്ളാഹുവിന്റെ മുഖത്തല്ല എറിഞ്ഞത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. ചാണകമായതുകൊണ്ട് തന്നെ ഒരു വർഗീയ ലഹളയ്ക്കുള്ള കോപ്പ് കൂടി ഉണ്ടായിരുന്നു അതില്. പിന്നെ ജൂതൻ ഉണ്ടാക്കിയ CC ക്യാമറ ദൃശ്യം സഹായിച്ചതുകൊണ്ട് ആളെ പിടികിട്ടുകയും ചെയ്തു. ഇനി ഇതിലേറെ രസകരം, ഇവര് പരസ്പരം തമ്മിലടിക്കുകയാണ്. ഒരു വിഭാഗത്തിനറിയാം മറുവിഭാഗം സാധാരണക്കാരനെ പറ്റിച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്. ആരാധനയുടെ പേരിൽ, നബിയുടെ മുടിയുടെയും മൂത്രത്തിന്റെയും പേരിൽ, പള്ളികളുടെ പേരിൽ, ഇങ്ങനെ സാധാരണക്കാരനെ എത്ര കൊല്ലം ഇവരിങ്ങനെ പറ്റിച്ചു മുന്നോട്ടു പോകും. പറ്റിച്ചു തിന്നുന്നവരെല്ലാ കാലവും പറ്റിച്ചു തന്നെ തിന്നും. കാരണം അധ്വാനിച്ച് തിന്ന് ശീലമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് ഹലാലായ മാർഗമാണ്. ദാ ഒരു ഉസ്താദ് പുതിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത് എന്ന് കേൾക്കാം. ഈ ഇരിക്കുന്ന വയസ്സായ 30 ഖദർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ മക്കയിൽ വെച്ച് മുസാഫ് കൊടുത്ത മഹാനാണ്. നമുക്ക് വിജയമുണ്ടോ? ഉണ്ടോ? കണ്ടിട്ടുണ്ടോ ഈ വയസ്സായ 30? ആ ഹറമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരാള് വന്നിട്ട് എന്നടാ മുസാഫ്, മുസാഫ് പോതണം എന്ന് പറഞ്ഞു കൊടുത്തു. ഇവരെ കയ്യിൽ ആളെ പരിചയമില്ല, മഴ ഇങ്ങനെ പെയ്യുന്ന സമയത്ത് മുസാഫ് നനഞ്ഞിട്ടില്ല, വന്ന ആളും നനഞ്ഞിട്ടില്ല. മുസാഫ് കൊടുത്തു, ആ മുസാഫ് മുമ്പര് ഓതി. അങ്ങനെ ഖിദ്ർ നബി അലൈഹി സ്വലാം തങ്ങളെ കാണാൻ വേണ്ടി മുമ്പര് വീട്ടിൽ നിന്ന് ഇങ്ങനെ, എന്താണ് ഖിദ്ർ നബിന്റെ അത്ഭുതങ്ങൾ, എന്താണ് അള്ളാഹുവിന്റെ ഇൽമ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പലവരോടും മുമ്പര് ചോദിച്ചിങ്ങനെ നടന്നുപോലും. പക്ഷെ ആർക്കും വേണ്ട പോലെ ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അപ്പൊ മുസാഫ് ഓതിക്കൊണ്ടിരിക്കും മുമ്പര് മുസാഫിന്റെ അടിയിലേക്ക് ഒരു വെള്ള കടലാസ് വന്നു പോന്നു. ആ കടലാസിൽ ഖിദ്ർ നബിയുടെ ഫുൾ അഡ്രസ്സുകളും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. ആ കടലാസ് മുമ്പര് കയ്യിൽ നഷ്ടപ്പെട്ടു പോയി എന്ന്. അത് ഉസ്താദെ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിക്കരുത് ഇനി പോകുമ്പോ, അല്ലെങ്കിൽ മുസ്ലിമിലുണ്ടോ എന്ന് ചോദിക്കരുത്. ചില ആൾക്കാർ എല്ലാത്തിനും തെളിവ് ചോദിക്കണ കാരണം സനദുണ്ടോ എന്ന് ചോദിച്ചു, ചിലപ്പോ അല്ലെങ്കിൽ ബുഖാരിയിലുണ്ടോ എന്ന് ചോദിച്ചു, അതൊന്നും ബുഖാരിയിലുണ്ടാവില്ല. മൂപ്പര് ഇപ്പൊ അടുത്ത കാലത്ത് ജീവിച്ചാളാ, ബുഖാരിയുമാവും ബുഖാരി ഉണ്ടാക്കി മേച്ചിട്ട് കാലത്തായി, മനസ്സിലായോ? അപ്പൊ അത് ഭൂഗോന്ന് ചോദിച്ചാ ഭൂനുടായൊന്നുമില്ല. തന്റെ മുന്നിലിരിക്കുന്ന വിശ്വാസികൾ എന്തുരുട്ടിക്കൊടുത്താലും തൊള്ള തൊടാതെ വിഴുങ്ങുന്നവരാണെന്നും തങ്ങൾ പറയുന്നതിൽ ലവലേശം പോലും സംശയം പ്രകടിപ്പിക്കില്ലെന്നും വളരെ വ്യക്തമായി അറിഞ്ഞു തന്നെയാണ് പാത്രമറിഞ്ഞ് ഊണിടുന്നത് ഇവർ. ഇപ്പോ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, ഒരു പെൺകുട്ടി, ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്, ഇസ്ലാം സ്വീകരിച്ചു. ആ കുട്ടി ഭയങ്കരമായിട്ട് ഈ താലിബാൻ ഒക്കെ വന്ന സമയത്ത് ചാലഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ താലിബാൻ ഫാൻസ്, എന്തേ നിങ്ങൾക്ക് കേസ് കൊടുക്കണം, കൂടെ കേസ് കൊടുക്കുക, കേസ് കൊടുക്കുക, ഇങ്ങനൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള മതം സ്വീകരിക്കാനും ആരുടെ ഫാൻസ് ആകാനും ഒക്കെ എല്ലാവർക്കും പറ്റും. അത് ജനാധിപത്യത്തിന്റെ മധുരമാണ്. ഈ പെൺകുട്ടിക്ക് ഉസ്മാൻ ലിപിയിൽപ്പെട്ട ഒരു ഖുർആൻ ഭയങ്കര താല്പര്യമായിരുന്നു അത്രേ. അങ്ങനെ ഈ കുട്ടി പലയിടത്തും അന്വേഷിച്ച് നടന്നു, കിട്ടിയില്ല. ഒടുവിൽ ഈ കുട്ടി ഹോസ്റ്റലിൽ ഒരു റൂമിൽ പോയപ്പോഴത്തേക്കിന് പല ആളുകളും വന്നു പോയ റൂമാണ്. ഒരു മുസ്ലിം കുട്ടി പോലും താമസിച്ചിട്ടുള്ള റൂമല്ല. പക്ഷെ അവിടെ ഇതുപോലെ ഒരു ഖുർആൻ അള്ളാഹു കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ തട്ടിവിടുന്നുണ്ടായിരുന്നു. കാരണം ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരു പെൺകുട്ടി ഇസ്ലാം കമ്മ്യൂണിറ്റിയിലേക്ക് വന്നപ്പോൾ അവൾക്ക് മനസ്സിലായി പൊട്ടന്മാരെന്ത് കുറച്ച് ഭക്തിയും കൂടി ഒക്കെ ചാലിച്ച് കുറച്ച് അമാനുഷികതകളും അത്ഭുതങ്ങളും ഒക്കെ അങ്ങ് ഇട്ടിട്ട് ഉരുട്ടി കൊടുത്താൽ മതി, ഇവന്മാരതങ്ങ് വിഴുങ്ങിക്കോളും, എനിക്കാണെങ്കിൽ കുറച്ചൊരു സ്ഥാനമാനങ്ങളും പോപ്പുലാരിറ്റിയും കിട്ടുകയും ചെയ്യുമാരും അതേതര ഊളകളാണല്ലോ. അതുകൊണ്ട് മത ഇതരത്വം എന്താണ് എന്നറിയാത്ത, മതത്തെ മാത്രം വളർത്തുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന കപട മതേതരന്മാരായതുകൊണ്ട് എനിക്കും ഇവിടെ സ്പേസ് ഉണ്ട് എന്ന് ആ പെൺകുട്ടി മനസ്സിലാക്കി. ഇവിടെ ഇപ്പോൾ ഇദ്ദേഹത്തിന് ഹിളർ നബിയെ കാണാൻ വല്ലാത്ത ആഗ്രഹം. 150,000+ പ്രവാചകന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അതിൽ 25 പ്രവാചകന്മാരുടെ പേരുകൾ ഖുർആനിലൂടെ നമുക്ക് ലഭിക്കും. എന്നാൽ അതിലൊന്നുമില്ലാത്ത ഒരാളാണ് ഈ ഹിളർ എന്ന് പറയുന്ന പ്രവാചകൻ. ഈ പ്രവാചകനെ കാണണം എന്ന അത്യധികം ആഗ്രഹത്തോടെ മക്കയിലെ ഹറമിൽ ചെന്നിരുന്നപ്പോൾ അദ്ദേഹം അഡ്രസ് എഴുതി കൈ കൊടുത്ത് മുമ്പ് മരിച്ചുപോയയാളാണ്. ആ ഓക്കെ, അഡ്രസ്സ് മെയിൽ ഐ ഡി വല്ലതും ഉണ്ടായിരുന്നെങ്കിലോ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമുക്ക് നോക്കാമായിരുന്നു. കൈ കൊടുത്ത് പക്ഷേ ആ പേപ്പർ അങ്ങ് നഷ്ടപ്പെട്ടു. ഹിളർ നബിയുടെയൊക്കെ അഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ കളയാൻ പാടുണ്ടോ? അദ്ദേഹത്തെ ഹിപ്നോട്ടൈസ് ചെയ്താൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, പോട്ടെ. അപ്പോ ഇത്തരം പച്ച കള്ളം സാധാരണക്കാരന്റെ മുഖത്ത് നോക്കി പറയാൻ ഇവർക്ക് യാതൊരു മടിയുമില്ല. കാരണം ഇവര് മാത്രമല്ല കളവുകൾ പ്രചരിപ്പിക്കുന്നവര്, ഇവര് പരസ്പരം ഇവർക്ക് ഇത് തന്നെയാണ് ജോലി. കാരണം ഇവർക്കറിയാം ഇവര് ചെയ്യുന്നത് എന്തോ അത് തന്നെയാണ് മറ്റേ പാർട്ടിക്കാരും ചെയ്യുന്നത് എന്നിവർക്കറിയാം. ദാ അടുത്തൊരു അവതാരം. അപ്പൊ സഹോദര, മുടിവിറ്റ കായിന്റെ അതേ ഒരു കായാണ് മമ്പുറം മക്കാമിൽ എല്ലാ ദിവസവും പട്ട് മുറിച്ചു കൊടുക്കാറുണ്ട്, അതിന് വിശ്വാസികൾ വരാറുമുണ്ട്, ആർക്കും പരാതിയില്ല. നിങ്ങൾക്ക് പരാതി ഉണ്ടാണ് മമ്പുറം മക്കാമിന്റെ ഭരണം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇപ്പൊ മടവൂരിന്റെ മക്കാമിന്റെ ഭരണത്തിന് വേണ്ടി നടക്കുകയാണ്, അതിന് നിങ്ങൾ ആളുകളെ ഇളക്കി വിട്ടേക്കാണ്. അപ്പൊ മടവൂരിന്റെ കറാമത്തുകൾ ഇങ്ങനെ പെരിപ്പിച്ച് പറയാം. അപ്പൊ നാട്ടുകാരുടെ മുമ്പിൽ മടവൂരുമായി ഏറ്റവും ബന്ധമുള്ളത് എ പി വിഭാഗമാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ളത് ഞങ്ങൾക്കറിയാം. പിന്നെ മമ്പുറം കുതുബ് സമാൻ സയ്യിദ് അലവി തങ്ങൾ റസൂലുള്ളാന്റെ 32-ാമത്തെ പേരമകനാണ്. എന്നാൽ റസൂലുള്ളാന്റെ ദാത്തിന്റെ ഭാഗമായ ഷഹറെ മുബാറക്ക് മർക്കസിലുണ്ടായിട്ട് ഇന്നേ വരെ ഒരു വിശ്വാസി നിങ്ങൾ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുമില്ല, ഒരു വിശ്വാസം അങ്ങോട്ട് പോകുന്നുമില്ല. എന്താ കാരണം? നിങ്ങൾ ആകെ റബീഉലവലിന് ആ മുടിയിട്ട വള്ളം കൊടുക്കുന്നത് അല്ലേ? അതങ്ങ് ചെയ്യുന്നുള്ളൂ. എന്തൊക്കെ ധൈര്യം ചാത്ത്? എന്റെ കയ്യിൽ ഷഹറെ മുബാറക്ക് ഞാൻ ദിവസവും അതിന്റെ പേരിൽ ബർക്കത്തെടുക്കും, അതിന് ആളുകൾ ക്ഷണിക്കും ചെയ്യും. അതിനുള്ള ധൈര്യം കാന്തപുരത്തിന് ഇല്ല. അതായത് മുടി സത്യമല്ല. മനസ്സിലായില്ലേ? മടവൂർ സി എം മടവൂർ ഔലിയയുടെ പേരും അദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധിയും പറഞ്ഞു ഒരു വിഭാഗം, മമ്പുറം തങ്ങളുടെ അത്ഭുത സിദ്ധി പറഞ്ഞു വേറൊരു വിഭാഗം, നബിയുടെ മുടിയാണെന്ന് പറഞ്ഞു മുടിയിട്ട വെള്ളം കൊടുത്ത് ബിസിനസ് ചെയ്യുന്ന വേറൊരു വിഭാഗം. ഇവര് പരസ്പരം തമ്മി തല്ലി കീറുകയാണ് ആരാണ് ശരിയായ ആളുകൾ, ആരാണ് ശരിയായി സ്വർഗത്തിലേക്ക് പോകുന്നവർ. അതറിയാൻ വേണ്ടിയിട്ടാ. അപ്പൊ നബിയുടെ മുടിയാണ് കയ്യിലുണ്ടായിരുന്നതെങ്കിൽ കക്ഷി എല്ലാ ദിവസവും ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് അനുഗ്രഹം കൊടുക്കുമായിരുന്നു എന്നാ പറയുന്നേ. നബിയുടെ മലവും മൂത്രവും തേടി 14 വർഷമായിട്ട് ഒരു പ്രവാചകന്റെ ഒരു അനുചരൻ പോയിട്ടുണ്ട് എന്ന് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയില്ലേ? ഇവർക്കറിയാം സാധാരണക്കാരനെ പറ്റിക്കാൻ എളുപ്പമാണ്, ഇങ്ങനത്തെ കുറെ അമാനുഷികതകൾ തട്ടിവിട്ടാ മതി. ഇത് മാത്രമൊന്നുമല്ല, ഇവരിതുമല്ല, ഇതിന്റെ അപ്പുറവും പറയും, മരിച്ചവരെ വരെ ജീവിപ്പിച്ചിട്ടുള്ള മഹാനാണ് സി എം മടവൂർ ഔലിയെന്ന് പകരെ ഉസ്താദ് നാട് നീള പ്രസംഗിച്ച് നടക്കുന്നുണ്ട്. അതും വിശ്വസിക്കാൻ ഇവരുണ്ട്. പക്ഷേ സി എം മടവൂർ ഔലിയ മരിച്ചും പോയി. അദ്ദേഹം ഒരുപാട് മരണപ്പെട്ട ആളുകൾക്ക് ജീവൻ നൽകി, പക്ഷെ കക്ഷി അങ്ങ് മരിച്ചുപോയി. ഇതൊക്കെ വിശ്വസിക്കാനും വേണം. അപാരമായ ഒരു തൊലിക്കത്തി. നന്ദി.